ദിയ, ഞാൻ 3 എണ്ണം കംപ്ലീറ്റ് ചെയ്തു. നീ എത്രയെണ്ണമായി? ഓ, ഒന്നും പറയണ്ട, ഞാൻ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കണമെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്കാദ്യം ഈ ചീര എഴുതാനാണ് തോന്നിയത്. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് കുറച്ച് മാത്രമേ അറിയാവൂ. അതിനെന്താ, നമുക്ക് സിസ്റ്റർ റോസ്ലി പോളിനോട് ചോദിക്കാം. സിസ്റ്റർ അല്ലേ ഈ ചീര നമുക്ക് പരിചയപ്പെടുത്തിയത്? ചായ മാൻസ, ഈ ചെടിയെ പറ്റിയെല്ലാം നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടോ? ഞാൻ ആദ്യമായിട്ട് ഈ ചെടിയെപ്പറ്റി അറിയുന്നത് ഇത് പെരുമാൾ മല ഒരു സ്ഥലം. ഞങ്ങളുടെ ഒരു കോൺവെൻ്റ് ഉണ്ട് അവിടെ. അവിടെ 3 ദിവസം താമസിക്കാൻ പോയി. അപ്പോൾ അവിടെ കിച്ചണിൽ ജോലി ചെയ്യുന്ന ഒരു ഓൾഡ് ലേഡി വന്ന് പറഞ്ഞു, സിസ്റ്ററേ ഇത് നല്ല ചെടിയാണ്, ഞങ്ങൾ ദിവസേന സൂപ്പ് ചെയ്യുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ഒരു കൊമ്പ് വേണം. സിസ്റ്ററെ ചെറിയ കൊമ്പ് മതി, നന്നായി വളരും. അപ്പോൾ ഞാൻ ചെറിയ 2 കൊമ്പ് കൊണ്ടുവന്നു. ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നവരെ ഏൽപ്പിച്ച് പറഞ്ഞു വളരെ സ്പെഷ്യലാണ്, നന്നായി നോക്കണം എന്ന് പറഞ്ഞു. ഈ ചെടി അങ്ങ് വളർന്ന് വലുതായി. അപ്പോൾ സൂപ്പ് ചെയ്യുന്നത് മാത്രമേ എനിക്കറിവുള്ളൂ. ഇത് ഞാനിവിടെ അടുത്തുള്ളൊരു സ്ഥലത്ത് പോയി, ശാന്തി ഗ്രാമിൻ്റെ ഔഷധ ഗുണത്തെപ്പറ്റി. അപ്പോഴാണ് ഞാൻ ആദ്യമായി അതെല്ലാം അറിയുന്നത്. നെറ്റിൽ അതിനെപ്പറ്റിയുണ്ട്. അപ്പോൾ അത് പ്രഷർ, ഷുഗർ, പിന്നെ വിറ്റമിൻസ്, ഇങ്ങനെ പല കാര്യങ്ങൾക്കും അത് നല്ലതാണ്. വീട്ടുമുറ്റത്ത് മനോഹരമായ ഒരു ഇലച്ചെടി പോലെ നട്ടുവളർത്താവുന്ന ചീരയാണ് മെക്സിക്കൻ ചീര അഥവാ ചായ മൻസ. മരച്ചീര എന്നും വിളിപ്പേരുള്ള ചായ മൻസയുടെ ജന്മദേശം മെക്സിക്കോയാണ്. മായന്മാരുടെ അത്ഭുത സസ്യമെന്നറിയപ്പെടുന്ന ഇതിൻ്റെ ശാസ്ത്രീയ നാമം നിഡോസ്കൊളസ് അക്കോനിറ്റി ഫോളിയസ് എന്നാണ്. 20 അടി വരെ ഉയരത്തിൽ വളരുന്ന ചായ മൻസ അപൂർവമായേ പൂക്കാറുള്ളൂ. ഇത് ഒരു കാർഷിക വിളയായും ഔഷധ സസ്യമായും പരിഗണിക്കപ്പെടുന്നു. ചായ മൻസയുടെ തണ്ടുമുറിച്ചാണ് നടുക. മുറിച്ചെടുത്ത കമ്പ് 3-4 ദിവസം കഴിഞ്ഞ് നടാൻ ഉപയോഗിച്ചാലും മുളയ്ക്കുന്നതാണ്. ഇതിന് പ്രത്യേക പരിചരണം ആവശ്യമില്ല. വരൾച്ചയെ അതിജീവിക്കുന്ന ചെടിയാണിത്. ഒരു ചെടിയിൽ നിന്നും ഒരു വീടിനാവശ്യമായ കറിയില വർഷം മുഴുവനും ലഭിക്കും. കുറ്റിച്ചെടി പോലെ വളരുന്നതിനാൽ ജൈവവേലി ഉണ്ടാക്കാനും അലങ്കാര സസ്യമായും ഉപയോഗിക്കാം. ചായ മൻസയുടെ ഇലകളാണ് കറിവെക്കുക. മേപ്പിളിൻ്റെ ആകൃതിയിലുള്ള ഇലകൾ അടർത്തിയെടുക്കുമ്പോൾ വെള്ളനിറത്തിലുള്ള കറയുണ്ടാകും. ഇത് നന്നായി കഴുകി ചെറുതായി മുറിച്ച് സാധാരണ ചീര പോലെ തോരൻ വയ്ക്കാം. ഏത് കറിയോടൊപ്പവും ചായ മൻസ ഇലകൾ ചേർക്കാം. മരച്ചീനിയിലേതുപോലെ അല്പം കട്ട് ചായ മൻസയിലുണ്ട്. അതിനാൽ 10-15 മിനിറ്റ് നേരം വേവിച്ച് മാത്രമേ ചായ മൻസ ഉപയോഗിക്കാവൂ. ഹൈഡ്രോസൈനിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതുകൊണ്ടാവാം കീടങ്ങൾ ആക്രമിക്കാത്തത്. മായൻ ചീരയിൽ ധാരാളം ഭക്ഷ്യനാരുകളും കാൽഷ്യം, വൈറ്റമിൻ A, B, C എന്നിവയും കരോട്ടിനും നിരോക്സികാരികളും മാംസ്യവും ഒക്കെയുണ്ട്. ഇവയുടെ അളവ് മറ്റ് ഇലക്കറികളിലുള്ളതിൻ്റെ 3 ഇരട്ടിയോളം വരുമെന്നതാണ് ചായ മൻസയുടെ മേന്മ. 100 ഗ്രാം ചായ മൻസയിൽ നിന്നും 1 മുട്ടയിലടങ്ങിയ അത്രയും പോഷണം ലഭിക്കും. ചായ മൻസ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹം, രക്തസമ്മർദ്ദം, വിളർച്ച, അസ്ഥിക്ഷയം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശമനമേകുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഉള്ള ചായ മൻസ ആഹാരമാക്കുന്നതിലൂടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടും, പ്രതിരോധശേഷി കൂടും, അസുഖങ്ങളെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ സഹായകരമാകും. വീട്ടിൽ രുചികരവും പോഷക സമൃദ്ധവുമായ ഭക്ഷണമുണ്ടാക്കുക എന്ന പരമ്പരാഗത രീതിയിലൂടെ മാത്രമേ നമ്മുടെയും വരും തലമുറയുടെയും ആരോഗ്യം സംരക്ഷിക്കാനാവൂ. അതിനാവശ്യമായ വിഭവങ്ങൾ നമ്മുടെ വീട്ടിലെത്തണം.
ചായാമനസയ്ക്ക് അതിനുള്ള ഒരു ചെറിയ റോൾ വഹിക്കാൻ കഴിയും.